മാസ്റ്റർ റിലീസ് ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ മലയാളത്തിൽ 2020 പോലെ ഒരു മൾട്ടി സ്റ്റാർ ചിത്രം വീണ്ടും വരാൻ പോകുന്നു. ആദ്യത്തെ ഒരു അപ്ഡേറ്റ്, രജിഷ വിജയൻ്റെ ഫൈനൽസ് സിനിമയ്ക്ക് ശേഷം ഇനി വരാൻ പോകുന്ന ഒരു സ്പോർട്സ് ചിത്രമാണ് കോക്കോ എന്നാണ് സിനിമയുടെ പേര്. ഈ സിനിമേൻ്റെ സംവിധാനം ചെയ്യുന്നത് രാഹുലാണ്. അതുപോലെ ഈ സിനിമേൻ്റെ ഫസ്റ്റ് ലുക്കിന് മികച്ചൊരു വരവേൽപ്പ് തന്നെ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ സിനിമേൻ്റെ ഫുൾ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. തമിഴ് താരം അഥർവയുടെ പുതിയ സിനിമേൻ്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വിട്ടിരിക്കുകയാണ്. സിനിമയുടെ പേര് കുരുതിയാട്ടം. സിനിമയിൽ നായികാവേഷം ചെയ്യുന്നത് പ്രിയ ഭവാനി ശങ്കറാണ് സിനിമയിലെ നായിക. ഈ സിനിമ പക്ക ആക്ഷൻ ത്രില്ലർ തന്നെയാണ് സിനിമ. ഈ സിനിമേൻ്റെ ടീസർ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. 11-ാം തീയതിയാണ് ഈ സിനിമേൻ്റെ ടീസർ റിലീസ് ചെയ്യുന്നത്. കോവിഡ് കാരണം വർക്കേഴ്സിന് പറ്റിയ ധനനഷ്ടം നികത്താൻ വേണ്ടി 2008 ദിലീപ് നിർമ്മിച്ചതുപോലെ 2020 പോലെ ഒരു ചിത്രം വീണ്ടും വരാൻ പോകുകയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി ആരും തന്നെ സാലറി വാങ്ങാൻ പോകുന്നില്ല. അതുപോലെ തന്നെ സിനിമയിൽ മുൻനിര നായകന്മാരൊക്കെ തന്നെ സിനിമയിൽ ഉണ്ടാവുകയും ചെയ്യും. മോഹൻലാൽ, മമ്മൂക്ക, ദിലീപ്, ടൊവിനോ, ജയസൂര്യ തുടങ്ങി ദുൽഖർ തുടങ്ങിയ എല്ലാ താരന്മാരും ഈ സിനിമയിൽ ഉണ്ടാകുന്നതായിരിക്കും. ആരും തന്നെ സാലറി വാങ്ങാൻ പോകുന്നില്ല. TK രാജീവ് കുമാർ ആയിരിക്കും സിനിമ സംവിധാനം ചെയ്യുക. മാസ്റ്ററിൻ്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. സിനിമ ഈ പൊങ്കലിന്, അതായത് അടുത്ത മാസം 13-ന് തമിഴ്നാട്ടിലെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കുകയും ചെയ്യും. തമിഴ്നാട്ടിലെ 1000 തിയേറ്ററുകളായിട്ടാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ പൊങ്കലിന് വേറെ സിനിമകളൊന്നും തന്നെ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ മാസ്റ്ററിന് മികച്ചൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് മാസ്റ്ററിൻ്റെ ട്രെയിലർ റിലീസ് ഡേറ്റിനെ സംബന്ധിച്ചാണ്. അത് ഒന്നില്ലെങ്കിൽ 31-ാം തീയതി 6 മണിക്കോ അല്ലെങ്കിൽ ജനുവരി 1-ന് വൈകിട്ട് 6 മണിക്കോ സൺ ടിവിയുടെ യൂട്യൂബ് ചാനൽ വഴി റിലീസ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ ശ്രമിക്കുക.